ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ അമൃതമുടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഇത് അമൃതമുടി കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും തോന്നില്ല, കാരണം അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു അരിപ്പയിലേക്ക് ഒരു കപ്പ് അമൃതമുടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും രണ്ട് നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അരിച്ചെടുക്കുമ്പോൾ വലിയ തരികളൊക്കെ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുക. ഒരുപാട് അരിച്ച് ആ വലിയ തരികളൊക്കെ അതിലേക്ക് വീഴ്ത്തണ്ട, അത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു മൂന്ന് വട്ടെങ്കിലും അരിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ട് ഇതേപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് രണ്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട വേണം എടുക്കാനായിട്ട്. ഇതോടൊപ്പം തന്നെ ഞാൻ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരക്കപ്പ് മുഴുവനായിട്ടുള്ള പഞ്ചസാര, തരിയുള്ള പഞ്ചസാര മിക്സറിൽ ചാലിട്ട് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് വേണം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പഞ്ചസാരയോടൊപ്പം തന്നെ പൊടിക്കുമ്പോൾ ഞാൻ രണ്ട് ഏലക്കയുടെ കുരുകുണിയും ഇട്ടിട്ടുണ്ടായിരുന്നു. പഞ്ചസാരയും ഏലക്കയും കൂടി നന്നായി പൊടിച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇവിടെ മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടി നന്നായി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും കൂടി വരുമ്പോഴാണ് ഇതിന് നല്ലൊരു മണവും നല്ല ടേസ്റ്റും ഉണ്ടാവുക. പിന്നെ 4 ടേബിൾ സ്പൂൺ റൂം ടെമ്പറേച്ചറിലുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഫസ്റ്റ് സ്പീഡിലിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഒരുപാട് നേരമായിട്ട് ബീറ്റ് ചെയ്യണ്ട, അപ്പം നമ്മൾ ആ പതപ്പിച്ച് വെച്ചിട്ടുള്ള മുട്ടയൊക്കെ താന്നു പോവും. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള അമൃതംപൊടിയും ബേക്കിംഗ് പൗഡറും ഉപ്പും കൂടിയിട്ടുള്ളത് അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ അമൃതംപൊടിയും ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ശരിക്കും ഒന്ന് മിക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ബീറ്റർ ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 4-5 സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് നേരം ബീറ്റർ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പാടില്ല, അപ്പോൾ നമ്മൾ പതിപ്പിച്ച് വെച്ചിട്ടുള്ള മുട്ടയൊക്കെ താന്നു പോവും. ഇനി നമുക്കിത് കേക്ക് ടിന്നിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ കേക്ക് ടിന്നിൽ കുറച്ച് ഓയിൽ തടവിയിട്ട് നടുക്കിലും സൈഡിലൊക്കെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ടിന്നൊന്ന് നന്നായി ഒന്ന് തട്ടിക്കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഓവനിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ 170 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് ഓവനിലേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം 170 ഡിഗ്രിയിൽ തന്നെ 40 മിനിറ്റാണ് ഈ കേക്ക് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള സമയം. അപ്പോൾ നിങ്ങൾ നോക്കുക, കാരണം പല ഓവനിലും ചിലപ്പോൾ ടൈമിൽ വ്യത്യാസം വരും. ഇപ്പോൾ 40 മിനിറ്റിന് ശേഷം കേക്ക് പുറത്തെടുത്തിട്ട് കേക്ക് നന്നായി ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് കേക്ക് ടിന്നിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്ക് ചായ കൂടെ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് തന്നെയാണിത്. അപ്പോൾ അമൃതംപൊടി കഴിക്കാൻ മടിയുള്ള പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ കേക്കൊന്നും ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ഓവനില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രത്തിലോ ഒക്കെ വെച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തന്നെ കമൻസ് ആയിട്ട് അറിയിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ചാനൽ പുതിയതായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.